സംസാരിക്കുന്നതിനും ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി റെവറൽ ഫാദർ ഡോക്ടർ വർഗീസ് അരിക്കാട്ടിനെ ക്ഷണിക്കുന്നു. ഏറ്റവും സ്നേഹനിറഞ്ഞ കൊച്ചച്ഛ, മറ്റു അച്ഛന്മാരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, കൈക്കാരന്മാരെ, കമ്മിറ്റി അംഗങ്ങളെ, ഭാരവാഹികളെ, എല്ലാ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇടവക ജനമേ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഏറ്റവും നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും വളരെ സന്തോഷപ്രദവും അനുഗ്രഹപ്രദവുമായ ദിനങ്ങളായിരുന്നു കഴിഞ്ഞ 15-ാം തീയതി മുതൽ ഇന്ന് വരെ. നാളെയാണ് അതിൻ്റെ സമാപനം എന്ന് നമുക്കറിയാം. നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ പൂർവികരെ ഓർത്ത് പ്രാർത്ഥിച്ചും അവരുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചും നമ്മൾ നാളെയാണ് ഈ തിരുനാൾ പരിപാടികൾക്ക് സമാപനം കുറിക്കുക. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും തിരുനാളിൻ്റെ എല്ലാ പരിപാടികളും ഇതുവരെയുള്ളത് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ നമുക്ക് സാധിച്ചതിൽ സന്തോഷിക്കുന്നതോടൊപ്പം ദൈവത്തിന് നന്ദി പറയുവാനും ദൈവാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുവാനും നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. അതോടൊപ്പം ഇപ്പോൾ ആരംഭിക്കുന്ന ഈ മ്യൂസിക്കൽ പ്രോഗ്രാം എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഏറ്റവും വിജയപ്രദമായിട്ട് നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിൻ്റെ സമാപനം വരെ എത്തിക്കുവാനും നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും സഹകരിക്കുകയും ചെയ്യാം. പള്ളി അങ്കണത്തിന് അനുയോജ്യമല്ലാത്ത എന്തെങ്കിലും കണ്ടാൽ വികാരിയുടെയും കൈക്കാരന്മാരുടെയും അധികാരം ഉപയോഗിച്ച് ഈ മ്യൂസിക് പ്രോഗ്രാം അപ്പോൾ തന്നെ നിർത്തുന്നതായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി ഞാൻ ഈ അവസരത്തിൽ നൽകുകയാണ്. പള്ളിയുടെ പരിപാവനയ്ക്കും പരിശുദ്ധിക്കും വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ പള്ളി അങ്കണത്തിൽ നിങ്ങൾ കാണികൾ ആരെങ്കിലും അവതരിപ്പിച്ചാൽ മ്യൂസിക് ആസ്വദിക്കുക ഏറ്റവും സന്തോഷപ്രദമാരായിട്ട്, അപ്പോൾ അതിന് നടപടിയെടുക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും സഹകരണം ഉണ്ടായാൽ നമുക്കെല്ലാവർക്കും ഇത് നന്നായിട്ട് ആസ്വദിക്കാം. അതിന് എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർപ്പെടുത്തുകയാണ്. നമ്മുടെ ഇടവയിലെ യുവജന പ്രസ്ഥാനമായ KCYമാനും ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി തിരുനാളോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം തിരുനാൾ ലക്ഷ്യം വയ്ക്കുന്നത് 3 കാര്യങ്ങളാണ്. 1-ാമത്തെ കാര്യം ആത്മീയമായ വളർച്ചയും ചൈതന്യവും ശക്തിയുമാണ്. തിരുനാളിൻ്റെ ഓരോ തിരുക്കർമ്മങ്ങളിലൂടെ നമ്മൾ ആത്മീയമായ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്നും വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായി ഈ 19 ദിവസത്തെ തിരുക്കർമ്മങ്ങളിലൂടെ നേടി. 2-ാമത്തെ കാര്യം നമ്മുടെ മാനസികമായ ആഘോഷത്തിനും ഉല്ലാസത്തിനും സന്തോഷത്തിനുമാണ്. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഓരോ പരിപാടികളും നമ്മുടെ മനസ്സിന് ഉല്ലാസം നൽകുന്നതും സന്തോഷം നൽകുന്നതും, വാദ്യമേളങ്ങളും അതുപോലെ തന്നെ വെടിക്കെട്ടും, അതിൻ്റെ എല്ലാം സമാപനം കുറിച്ച് മകുടം കുറിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്ന ഈ മ്യൂസിക് പ്രോഗ്രാമും മനസ്സിനും ബുദ്ധിക്കും ഹൃദയത്തിനും ഒക്കെ സന്തോഷവും ആനന്ദവും ഉല്ലാസവും നൽകുന്നതാണ്. 3-ാമത്തെ കാര്യം നമുക്കറിയാം ശരീരത്തിനും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. നല്ല നല്ല ഭക്ഷണങ്ങളും പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി നമ്മൾ ആസ്വദിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആത്മാവിനും മനസ്സിനും ബുദ്ധിക്കും ശരീരത്തിനും ആനന്ദം പകരുന്ന പരിപാടികളാണ് തിരുനാളോടനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിക്കുക. ഈ മ്യൂസിക് പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് KCYM അംഗങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ 1 ഒക്ടോബർ മാസം മുതൽ അവരതിന് പരിശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും അഭിനന്ദിക്കുകയും നന്ദി പറയുകയും. ഈ പ്രോഗ്രാമിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് ELEOS 2018 എന്നാണ്. അതിൻ്റെ അടിയിൽ ചെറിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് ELEOS എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന്. ഒരു കാരുണ്യ സ്പർശം എന്നാണ് അതിന് ആ വാക്കിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നമ്മളുടെ ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെ സഹായങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഒരു കാരുണ്യം നൽകുവാനായിട്ട്, ഒരു സ്പർശനം നൽകുവാനായിട്ട്, ഒരു ആശ്വാസം നൽകാനായിട്ട് നമുക്ക് സാധിക്കണം.
അപ്പോൾ ഈ പ്രോഗ്രാമിലൂടെ വിവിധ സംഭാവനകളിലൂടെയൊക്കെ മിച്ചം കിട്ടുന്ന സംഖ്യ അതിനുവേണ്ടി പാലിയേറ്റീവ് കെയറിന് വേണ്ടി ഉപയോഗിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് കെസിഎമ്മിൻ്റെ നേതൃത്വത്തിൽ. അതിൻ്റെ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് എലിയോസ് എന്ന് തന്നെ, കാരുണ്യ സ്പർശം എന്ന് തന്നെ ഇന്ന് പേര് കൊടുത്തത്. നമുക്കറിയാം ഈ മ്യൂസിക് പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നത് പ്രശസ്ത വയലിനിസ്റ്റായ ശ്രീ സബരീഷ് പ്രഭാകരനാണ്, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങളും. ഇന്ന് ബസ് വാഹന മുടക്കമുണ്ട് എന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ ഇന്നലെ തന്നെ യാത്ര പുറപ്പെട്ട് ഇന്ന് വെളുപ്പിന് 2 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ടീമംഗങ്ങളുണ്ട്. അത്രമാത്രം താല്പര്യമെടുത്ത് ഒരു ദിവസം മുഴുവനും നമുക്ക് വേണ്ടി ചെലവഴിച്ച് ഇന്ന് രാവിലെ വെളുപ്പിന് മുതൽ ഇവിടെ വന്ന് ഈ പ്രോഗ്രാമിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അവരുടെ ആ നല്ല മനസ്സിനും അവരുടെ താല്പര്യത്തിനും സഹകരണത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവരുടെയും പേരിൽ, ഈ ഇടയുടെ പേരിൽ ഇവിടെ കൂടിയ എല്ലാവരുടെയും പേരിൽ ശ്രീ സബരീഷ് പ്രഭാകരനെയും അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങളെയും ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്കും ഈ ഇടവയിലേക്കും ഈ പള്ളി അങ്കണത്തിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു നല്ല കൈയടി കൊടുത്ത് അവരെ സ്വീകരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഇനി കാത്തിരിക്കുന്ന പരിപാടി ആസ്വദിക്കാം. എല്ലാവർക്കും ആസ്വദിക്കാവുന്ന വിധത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുക. നമുക്ക് തിരികെ തെളിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാം. താങ്ക് യു ഓൾ. നമ്മുടെ പ്രോഗ്രാമിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി വളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ എല്ലാവരും സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് KCYM-ൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കാൻ പോകുന്ന എലിയോസ് 2018 എന്ന പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സംഗീത ലോകത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം മികച്ച കലാകാരന്മാരെയാണ് നമുക്ക് ഇന്ന് ഇവിടെ ഈ പ്രോഗ്രാമിലേക്ക് ലഭിച്ചിരിക്കുന്നത്. നിരവധി സ്റ്റേജ് ഷോകളിലൂടെയും നിരവധി റിയാലിറ്റി ഷോകളിലൂടെയും തങ്ങളുടേതായ കഴിവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുന്ന ഈ കലാകാരന്മാരെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്കൊരു നിറഞ്ഞ കൈയടി കൊടുക്കാം. Thank you. Thank you.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എങ്ങനെ ഉണ്ടായിരുന്നു? ഇത്രയുള്ള അടിപൊളിയായിട്ട് എങ്ങനെ കൈ ഇടിയിരുന്ന അപ്പം അടിപൊളിയാണെങ്കിൽ സ്പെഷ്യൽ ഓഡിയൻസ് ആയിരുന്നുണ്ടാവും. ഓക്കെ, ഇപ്പോഴാണ് എല്ലാവരും ഞാൻ വ്യക്തമായി കണ്ടത്. അവിടെ നിന്ന് നടന്നു വന്നെങ്കിൽ എനിക്ക് അത്രയും ഇങ്ങോട്ട് കാണാൻ പറ്റിയില്ല. ഓക്കെ, ഇഷ്ടമായോ എല്ലാവർക്കും ഈ ഫസ്റ്റ് സെഗ്മെൻ്റ്? ഇഷ്ടമായോ? ഞങ്ങളെയൊക്കെ ഇപ്പോൾ ആദ്യം തന്നെ ഇഷ്ടമായി അല്ലേ?
ഇഷ്ടമായോ? അതത്ര അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം ഇനി അങ്ങോട്ട് പ്രോഗ്രാം കഴിയും, ഇങ്ങനെ എന്താ പറയുക, കുറച്ചും കൂടെ അങ്ങോട്ട് പോകും തോറുമാണ് എല്ലാവർക്കും ഇഷ്ടമാവുള്ളൂ. ശരിയല്ലേ? ശരി, ഇന്ന് നമ്മളെല്ലാവരും ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ശരിക്കും എലിയോസ് എന്നുള്ള ഈ ആശയം ഇവിടുത്തെ KCYM സംഘടന എൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ലോകത്ത് ഞങ്ങൾ പല പല രീതിയിലുള്ള പല പല ഷോസും എല്ലാം പല രീതി എല്ലായിടത്തും വായിക്കാറുണ്ട്. പക്ഷേ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഈ ഷോ, അത് നമ്മുടെ KCYM പ്രവർത്തകരെ നമ്മൾ അഭിനന്ദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും കാര്യങ്ങൾക്കും ഒരു വലിയൊരു നല്ല ഐഡിയ അവർക്ക് നമുക്ക് എന്തായാലും കൊടുക്കാം. ലോകത്ത് എത്ര വലിയ ഷോ വായിച്ചാലും ഇന്ന് ഈ ഷോ വായിക്കുന്നതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിലും, കുറച്ച് നേരം നിങ്ങളുടെ കൂടെ അല്പ സംഗീത നിമിഷങ്ങൾ നേരാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഞങ്ങളുടെ തന്നെ ഒരു ഫ്യൂഷനാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല. ഞങ്ങൾ എവിടെയൊക്കെ ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ അവിടെ ഒന്നും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ശരി, അടുത്തത് നമ്മുടെ തിരുനാൾ ദിവസമായ ഇന്ന് എത്ര സ്തുതിച്ചാലും മതി വരില്ലല്ലോ എന്നുള്ള, അത് ഏതാ പാട്ട് ഞാൻ പറയുന്നില്ല, എത്ര സ്തുതിച്ചാലും നമുക്ക് മതി വരില്ലാത്ത ഒരു പാട്ട്, അതിൽ തന്നെ ഞങ്ങൾ ആരംഭിക്കാം. അപ്പൊ നല്ലൊരു കൈഡി തന്നെ എന്തായാലും. Thank you.
അപ്പോൾ നമ്മളൊരു രണ്ട് ഭക്തിഗാനങ്ങളിലാണ് ഇപ്പോൾ ആരംഭിച്ചത്. രണ്ടും മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ നല്ലൊരു ഐഡിയ തന്നെ, നോക്കട്ടെ. ഓക്കെ, ശരി. എങ്കിൽ അടുത്തത് ഇനി നിങ്ങളുടെ ഒരു ചോയ്സാണ് ചോദിക്കാൻ പോകുന്നത്. നല്ല പഴയ മലയാളം പാട്ടുകൾ വേണോ അതോ നല്ല റൊമാൻറ്റിക് സോങ്സ് വേണോ? അത് ഏതാ മിക്സോ? എല്ലാം ഒരു മിക്സാണ് ശരിക്കും ഈ പ്രോഗ്രാം തന്നെ. പക്ഷേ അതാണ് ഞാൻ ചോദിക്കുന്നത്, അതിൽ മിക്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ഇതിലെല്ലാം മിക്സാണ് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, കാരണം മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കണക്ക് വേണ്ടേ എല്ലാത്തിനും. അതുകൊണ്ടാണ് ചോദിച്ചത്, പഴയ മലയാളം പാട്ടുകളിൽ തുടങ്ങുന്നോ അതോ നമുക്ക് നല്ല റൊമാൻറ്റിക് സോങ്സിൽ തുടങ്ങണോ? എന്ത് വേണം? പഴയത്, ശരി, പഴയ പാട്ടുകൾ വേണ്ട ഒരു കൈബുക്കേ, നോക്കട്ടെ. ഓക്കെ, ഇത്രയും പേരുണ്ട്, അപ്പം മൊത്തം എല്ലാവരും പഴയ പാട്ടിന് ആൾക്കാരാണ്. ശരി, പുതിയ പാട്ട് വേണ്ട ഒരു കൈബുക്കേ. അതാണ്, പക്ഷേ ഓൾഡ് ഈസ് ഗോൾഡ് എന്നാണ് പറയാറ്. ശരിയോ? ശരിയല്ലേ? പക്ഷേ എന്താ പറയുക, അത് ഓൾഡ് ഈസ് ഗോൾഡ് എന്ന് പറയുന്നത് ന്യൂയിനോടുള്ള അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് പറയുന്നവരുണ്ട്. ശരിയാണോ? അല്ല. ഓക്കെ, അപ്പോൾ എങ്കിലും ഒരു കാര്യം ചെയ്യാം, കുറച്ച് പഴയ മലയാളം പാട്ടുകൾ ഞങ്ങൾ ആരംഭിക്കാം. പക്ഷേ അത് നമുക്ക് നമ്മുടെ പുതിയ ജനറേഷൻ, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന വാക്കിനെ കുറിച്ച് എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ന്യൂ, നമ്മളെപ്പോലുള്ള ഒരു ന്യൂ ജനറേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപിടി പഴയ മലയാള ഗാനങ്ങൾ ഞങ്ങൾ ശരിക്കും ഇതൊരു ട്രിബ്യൂട്ടായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ട്രിബ്യൂട്ട് എന്താന്ന് വെച്ചാൽ, നമ്മളെ മലയാള സംഗീത ശാഖയ്ക്ക് ഒരു വലിയ വലിയ സംഭാവനകൾ നൽകിയ ഒരുപാട് മഹാന്മാരായ വ്യക്തികളുണ്ട്. ഉദാഹരണത്തിന് ഒ എൻ വി കുറുപ്പ് സാറ്, ജോൺസൺ മാഷ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് മഹാന്മാരായ ഒരുപാട് അനുഗ്രഹീതരായ കലാകാരന്മാർ നമ്മുടെ മലയാള സംഗീത ശാഖയ്ക്ക് വലിയ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ചെറിയൊരു ട്രിബ്യൂട്ട് അല്ലെങ്കിൽ ഒരു കാണിക്ക പോലെയുള്ള ഒരു സെഗ്മെൻറ്റാണിത്. അപ്പോൾ കുറച്ച് സോങ്സ് ഞങ്ങളിതിൽ വായിക്കും. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കൈയടിക്കണം കേട്ടോ. ഓരോ സോങ്സ് മാറുമ്പോൾ കൈയടിക്കണം. ഓക്കെ, റെഡി ആണോ? റെഡി ആണെങ്കിൽ ഒന്ന് കൈയടിച്ചേ, നോക്കട്ടെ. ഓക്കെ, ¶¶
നല്ലൊരു ഗൈഡ് തന്നെ. കമോൺ, ഓക്കെ. അപ്പൊ പഴയ പാട്ടുകളുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ സ്പെഷ്യലായി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഹലോ, സ്നേഹമുള്ളവരെ, ഒരു രണ്ട് മിനിറ്റ് കടമെടുക്കുകയാണ്. നമ്മൾ പരിപാടികൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദനത്തെ ഒരിക്കലും നിങ്ങൾ തടയുന്നില്ല. നമ്മൾ തിരുക്കർമ്മങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ തിരുനാളിൻ്റെ സമാപനം എന്നോണം നമ്മുടെ തിരു രൂപങ്ങൾ കൂടെ തിരിച്ച് എഴുന്നള്ളിച്ച് വയ്ക്കാൻ പോവുകയാണ്, പള്ളിയിലേക്ക് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് അതിൻ്റെ നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങളൊന്ന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചെറിയ തിരുക്കർമ്മത്തിലൊന്ന് പങ്കെടുക്കാം. ഹലോ, ഒരു അറിയിപ്പുണ്ട്. KL42M9641 KL42M9641 ഒരു വൈറ്റ് സുസുക്കി വണ്ടിയാണ്. അതൊന്ന് മാറ്റിത്തരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. റോഡിൽ തിരി ഗതാഗതം തടസ്സമുണ്ട്. KL42M9641 താങ്ക് യു. Thank you.
ഓക്കെ, അപ്പോൾ പഴയ പാട്ടുകൾ ഞങ്ങൾ വായിച്ചു, അതിന് കഴിഞ്ഞ ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. പുതിയ പാട്ട് ഞാൻ വായിക്കുന്നത് ഇല്ലേ? പുതിയ പാട്ടെന്ന് പറയുമ്പോൾ ഈ ഇടയിൽ ഇറങ്ങിയ ഒരു പാട്ട് വായിച്ചാലോ, എന്താണ് ഒരു സപ്പോർട്ടില്ലാതെ വായിച്ചാലോ, അതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ പുതിയ പാട്ട് വേണ്ട ഒരു നല്ലൊരു കൈഡി തന്നെ നോക്കട്ടെ. ഈ ഇടയിൽ ഇറങ്ങിയ ഒരു വളരെ മനോഹരമായ ഒരു ഗാനം, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ്. അപ്പോൾ ആ ഒരു ഗാനം തന്നെ ഞാൻ പറയുന്നില്ല പാട്ട് ഏതാ, നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വായിക്കട്ടെ, വായിക്കണമെങ്കിൽ കൈയടി തരൂ, കൈയടിച്ചിട്ടുണ്ടെങ്കിലല്ലോ. ഓക്കെ, ആ
മലയാളത്തിലെ പാട്ടോ പാടണോ? ഇതെല്ലാം മലയാളത്തിലെ പാട്ടുകളാണ് ചേട്ടാ. ഓക്കെ, നിങ്ങൾക്കത് ചേട്ടനത് മനസ്സിലാവണില്ല. ഓക്കെ ഓക്കെ, പഴയ ഒരു മലയാളം പാട്ടായാലോ. പഴയ ഒരു മലയാളം പാട്ടെന്ന് പറയുമ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ചേട്ടൻ തരുന്ന ഈ സ്നേഹമാണ് അതിനെക്കാരെ എല്ലാത്തിനേക്കാളും വലുത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, ഇപ്പം പഴയ മലയാളം പാട്ടിപ്പോൾ ചേട്ടൻ പറയുമ്പോൾ വായിച്ചു, ഇനിയും ഞങ്ങൾ വായിക്കുന്നതായിരിക്കും. ചേട്ടാ പുതിയതാർക്കും വേണ്ട, പുതിയതാർക്കും വേണ്ടെന്നാണ് പറയണേ. എന്താ വേണ്ടേ, വേണോ? ചേട്ടാ ഈ ബാക്ക് സൈഡിൽ എനിക്കിവിടെ നിൽക്കുമ്പോൾ എല്ലാവരെയും കാണാം. ആ സൈഡിൽ എല്ലാവരും പറഞ്ഞാൽ പുതിയത് വേണം, പുതിയത് വേണമെന്നാണ്. ശരി, ആർക്കും തർക്കമില്ല. അടുത്തത് ഞങ്ങൾ പാട്ടുകളൊന്നും വായിക്കണില്ല. അപ്പോൾ എങ്ങനെയുണ്ട്? എന്നാൽ ഒന്നും വേണ്ട. ഓക്കെ ശരി, എന്നാൽ ഒന്നും വേണ്ട എന്നാൽ. പക്ഷേ എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ എന്തായാലും ഇവിടെ ഒരു തമ്മിത്തല്ലായി. ശരി, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് തമ്മിത്തല്ലിയാലോ. അത് വേണ്ടേ? ഏ അല്ല, ഇത് തമ്മിത്തരെന്ന് പറഞ്ഞാൽ ഇടിക്കലൊന്നുമല്ല, സ്നേഹ എന്താ പറയുക, വളരെ സ്നേഹത്തോടെ സംഗീതത്തിലൂടെയുള്ള ഒരു തമ്മിത്തല്ലാണ്. അങ്ങനെ ആയാലോ, അടുത്ത വർഷം ഇവിടെ ഞങ്ങൾ വരണോ? ശരി, ചേട്ടൻ്റെ സന്തോഷം, ഒരുപാട് സന്തോഷം. ഓക്കെ, ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, അടുത്തത് ഒരു സ്നേഹത്തോടെയുള്ളൊരു തമ്മിത്തല്ലാണ് ഞങ്ങൾ ഈ വേദിയിൽ ചെയ്യാൻ പോകുന്നത്. അത് സംഗീതത്തിലൂടെയാണോ, അല്ലാണ്ട് കൈകളും കാലുകളും ഉപയോഗിച്ചിട്ടൊന്നുമല്ല, വെറും സംഗീതത്തിലൂടെയുള്ളൊരു ചെറിയ തമ്മിത്തല്ലാണത്. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ എൻ്റയർ ടീം, ഇപ്പോൾ ഇമ്മോർട്ടൽ രാഗ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ എൻ്റയർ ടീം അങ്ങോട്ടും ഇങ്ങോട്ടും, അവിടെ അതിനേക്കാളും വലിയതല്ല എന്നാണ് സ്റ്റേജ് നടക്കണത്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ലിജോ ചേട്ടൻ, ജസ്റ്റിൻ ചേട്ടൻ, ജാക്സൺ ചേട്ടൻ, ജാഫർക്ക, ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയതായിട്ടുള്ള ഒരു ജാഫർക്ക ഉണ്ട്, ജാഫർക്ക ഉണ്ട്, ആണോ? ഭയങ്കര കൂട്ടുകാരനാണല്ലോ ജാഫർക്ക. ജാഫർക്ക, ജാഫർക്കയുടെ നല്ലൊരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. നല്ല കൈ കൊടുത്തേ. എന്താ ജാഫർക്ക്, അമ്മ ചേട്ടാ ശബരീഷേ, പറയൂ ജാഫർക്ക. ഇപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഇപ്പോഴാണ് കാണുന്നത് അല്ലേ? വാസോട്ടാ നമസ്കാരം. ഓക്കെ, അപ്പോൾ അതെ, ചേട്ടന് വേണ്ടിയിട്ട് നല്ലൊരു നമസ്കാരം ജാഫർക്ക തന്നിട്ടുണ്ട്. ശരി, അപ്പോൾ എങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു ചെറിയൊരു തമ്മിത്തല്ലാണ് സംഗീതത്തിലൂടെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്തായാലും എങ്ങനെയാന്ന് കണ്ടു നോക്കാം. ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇൻസ്ട്രുമെൻസിലൂടെയാണ് ഈ തമ്മിത്തരുന്നത്. ഓക്കെ, അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അടുത്തൊരു ഫ്യൂഷൻ രൂപത്തിലാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. റെഡി? റെഡി? ഓക്കെ. കൈയിടി എന്താ ഇല്ലാത്ത? ഓ Thank you.
തും തരകട തക തമി തക ജണ്ണ തക തമി തക ജണ്ണ തക തമി തക ജണ്ണ തക തമി തക തരകട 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 തരകട
ഇഷ്ടമായോ തമിഴല്ലേ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞങ്ങളെല്ലാവരും ഭയങ്കര സ്നേഹത്തിലാണ്. പക്ഷേ സംഗീതത്തിലൂടെയുള്ള ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും സംഗീതത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത്. അത് മനസ്സിലായല്ലോ എല്ലാവർക്കും? മനസ്സിലായില്ലേ? ശരി, അടുത്തൊരു തമിഴ് പാട്ടായാലോ? പഴയ പാട്ട്. ചേട്ടനെന്നെ വിടില്ല എന്നാണ് തോന്നണത്. ശരി, പഴയ പാട്ടെന്ന് പറയുമ്പോൾ ദാസേടം പാടിയൊരു പാട്ട് മതിയോ? ദാസേടം പാടിയ പ്രേം നസീർ സാർ അഭിനയിച്ചൊരു പാട്ട് മതിയോ? ചേട്ടാ, ഞാൻ വായിച്ചില്ല. ഞാൻ വായിച്ചു തുടങ്ങിയില്ല, അതിനു മുമ്പ് ചേട്ടൻ തന്നു കഴിഞ്ഞു. ഓക്കെ, എന്നാ എങ്കിലും വായിച്ചേക്കാം. നിത്യഹരിത നായകൻ പ്രേം നസീർ സാർ അഭിനയിച്ച പാട്ടാണ്. ഇഷ്ടമായോ എല്ലാവർക്കും? ഓക്കെ, എങ്കിൽ ലാലേട്ടൻ ഫാൻസ് ആരൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ട്? ഒന്ന് നല്ല കൈഡി തന്നെ ലാലേട്ടൻ ഫാൻസ്. ഓക്കെ, ലാലേട്ടൻ ഫാൻസിന് വേണ്ടിയിട്ട് എന്താ ഞാൻ പറയുക? ശരി, ലാലേട്ടൻ നമ്മുടെ
ചിരിപ്പിച്ച സോങ് വേണോ അതോ കരയിപ്പിച്ച സോങ് വേണോ? ഏതാ നരനോ? ാണോ വേണ്ടേ? ഓക്കെ, ഞാൻ ചോദിച്ചതാണ് കരയിപ്പിച്ച സോങ് വേണോ ചിരിപ്പിച്ച സോങ് വേണോ? ഏതാണ്? ചിരിപ്പിച്ച സോങ് മതിയോ? ശരി, രാരേട്ടൻ ചിരിപ്പിച്ച സോങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സോങ് ഉണ്ട്. ശരി, ഒരു ചാൻസ് കൂടെ തരാം, പാടുവേണ്ട. ഒപ്പം പോരാട്ടോ, ഒച്ച പോരാ. മതി, ഓക്കെ. വളരെ സന്തോഷം. ഇഷ്ടമായോ ആ സോങ്? ഇഷ്ടമായി കൈയടിക്കാത്ത എന്താ, പാട്ടിൽ ഇങ്ങനെ ഇരിക്കരുത് കേട്ടോ. അപ്പൊ അപ്പം റിയാക്ഷൻ കിട്ടണം. ഓക്കെ, എങ്കിൽ ഒരു സോങ് കൂടെ വായിക്കട്ടെ, ലാലേട്ടൻ നമ്മളെ സന്തോഷിപ്പിച്ചൊരു സോങ് വായിക്കട്ടെ. നിങ്ങളുടെ റിയാക്ഷൻ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ചോദിക്കണേ. വായിക്കട്ടെ. ഓക്കെ, ഓക്കെ.
അറിയിപ്പിച്ചിരിക്കുന്നത്. കിരീടത്തിൽ സേതുമാധവൻ മാത്രമാണ് നമ്മളൊക്കെ അറിയിപ്പിച്ചിരിക്കുന്നത്, ആണോ? പിന്നെ ആരാണ്? പിന്നെ ഏത് സേതുമാധവനാണ് അറിയിപ്പിച്ചിരിക്കുന്നത്? ചിത്രോ? ഓഹോ, അപ്പൊ എല്ലാവരും ലാലേട്ടന്റെ എല്ലാ കരയിപ്പിച്ച സോങ് കൊണ്ട് എടുത്തിരിക്കുകയാണ്. ശരി, ചിത്രം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചിത്രത്തിൻ്റെ ഒരു മ്യൂസിക്. ഓക്കെ, ചിത്രത്തിലെ ലാലട്ട മാത്രമാണോ കരയിപ്പിച്ചിരിക്കുന്നത്? നമ്മളെ അല്ല, ചെങ്കോലെ സേതുമാധവൻ നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ സോങ് എന്താണ് വായിക്കാം? കരയിപ്പിച്ച സോങ്സ് ആണ്. നോക്കാം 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 കേട്ടോ, ആ കമ്പനി ഞാൻ ശരിക്കും പറഞ്ഞ എടുത്തിട്ടില്ല ആക്ച്വലി, പക്ഷെ അതിനേക്കാളും നല്ല, പക്ഷെ ഞാൻ ഇന്ന് എടുക്കാൻ മറന്നുപോയി ആക്ച്വലി. പക്ഷെ ഇന്ന് ഞങ്ങൾ വേറൊരു സംഭവം ചെയ്തിരിക്കും, അതിന് പകരം നല്ലൊരു സംഭവം ചെയ്തിരിക്കും. ഓക്കെ, തീർച്ചയായും. ഓക്കെ, എല്ലാവരും നന്നായിട്ട് മെലഡി ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ടാണ് മെലഡി വായിക്കണേ. അടിപൊളിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ ഞങ്ങൾ, അതെന്തായാലും മറക്കണ്ട. ശരി, കുറെ നേരമായിട്ട് കരയിപ്പിക്കുന്ന സോങ് ആണ്. ശരി, മമ്മൂക്ക ഫാൻസ് ആരൊക്കെ ഉണ്ട്? ഓക്കെ, മമ്മൂക്ക ഫാൻസ് എൻ്റെ കൂടെ പാടാമോ? പാടാൻ പറ്റുമോ? ഓക്കെ, നിങ്ങൾക്കിത് ലല്ലല്ലല്ലെന്ന് പാടാം, തന്നെന്നു പാടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, പാടാൻ റെഡിയാണോ? പാടാൻ റെഡിയാണോ? ഓക്കെ, എങ്കിലും ഒരു ട്രയൽ നോക്കാം. അതന്നെ, ഒന്നും കൂടെ ഒന്ന് പാടിയേ. Thank you.
എല്ലാ മമ്മൂക്ക ഫാൻസിനും വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ശരി, ഇനി മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാൻ ഫാൻസ് ആരൊക്കെ ഉണ്ട്? ദുൽഖർ സൽമാൻ ഫാൻസ് ഇത്ര ഉള്ളോ? ഞാൻ ഇതേ കൂട്ട് പ്രതീക്ഷിച്ചു. ദുൽഖർ സൽമാൻ ഫാൻസ് ആരൊക്കെ ഉണ്ട്? ഓക്കെ, അപ്പോൾ ദുൽഖർ സൽമാൻ ഫാൻസിന് വേണ്ടി ഏത് സോങ് വായിക്കും? ശരി, ഒരു സോങ് ഞങ്ങളിപ്പോൾ വായിക്കാം. ഫാൻസിനോട് സ്പെഷ്യൽ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, എങ്കിൽ അടുത്തത് ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ് നിങ്ങളുടെ അടുത്ത്. ആർക്കൊക്കെ തമിഴ്, ഞങ്ങൾ ഒറ്റ തമിഴ് സോങ്സ് ഇതുവരെ വായിച്ചിട്ടില്ല. തമിഴ് സോങ്സ് ആർക്കും വേണ്ട? വേണ്ടേ? ശരി, തമിഴ് സോങ്സ് വേണ്ടവരുന്ന കൈബൊക്കെ നോക്കട്ടെ. ഓക്കെ, മലയാളം, മലയാളം ഒന്ന്, മലയാളം മലയാളമാണ് വായിക്കണേ എങ്കിൽ മലയാളം സോങ്സ് വേണ്ടവരുന്ന കൈബൊക്കെ ഒന്ന് കൈബൊക്കെ. ഓക്കെ, ഹിന്ദി, ഹിന്ദി സോങ്സ് ആർക്കൊക്കെ വേണം? ഹിന്ദി, ആഹാ, ഇത്രയും ഹിന്ദി സോങ്സിനോട് ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ല. ശരി, എങ്കിൽ ഞങ്ങൾ ഈ ഒരു മൂന്ന് ലാംഗ്വേജുള്ള മൂന്ന് സോങ്സ് എല്ലാം ഞങ്ങൾ മെലഡിയാണ് ഇത്ര നേരം വായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അടുത്തതൊന്നൊന്ന് റീമിക്സ് ചെയ്ത് നോക്കുകയാണ്. മെലഡി സോങ്സ് ഒക്കെ ഒന്ന് എടുത്ത് റീമിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. റെഡിയാണോ? റെഡിയാണോ? ശരി, ലിജോ ചേട്ടാ, അവർ റെഡിയാണ്. നമുക്ക് ആ ഒരു റീമിക്സ് ചെയ്താലോ ഒന്ന്. ഓക്കെ, എങ്കിലൊന്ന് നല്ല കൈഡി കൊടുത്താൽ അദ്ദേഹത്തിന് എന്തായാലും. കമോൺ. Thank you.
മണിച്ചാണ്ടെ എല്ലാ ഫാൻസിനും വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന സോങ്. ഓക്കെ. പ്രിയ ശ്രോതാക്കളെ, ഒരു 5 മിനിറ്റ് നിങ്ങളുടെ ഇന്ന് കടകടക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ ഈ പരിപാടി കാണാൻ വന്നിരിക്കുന്ന ആളുകളിൽ നിന്ന് ഒരു ലക്കി സ്റ്റാറിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ലക്കി സ്റ്റാറിന് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത് ബുക്ക് മൈ ഷോയുടെ 500 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണാണ്. നമുക്ക് ഇന്ന് ഈ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ പ്രോഗ്രാം വളരെ മനോഹരമായ രീതിയിൽ HD ക്വാളിറ്റിയിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാഗസിൻ മീഡിയാസാണ്. നമുക്ക് ഈ അവസരത്തിൽ അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം നമുക്ക് ഇന്നത്തെ ഈ ലക്കി സ്റ്റാറിനെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനായിട്ട് നിങ്ങളുടെ ആരുടെയും പേരോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളും തിരിച്ച് ഒരു ചെറിയ ഒരു മത്സരം, എല്ലാവർക്കും നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ പങ്കെടുക്കാവുന്ന ചെറിയ ഒരു മത്സരം, വളരെ ചെറിയൊരു മത്സരം. അതിൽ വിജയിക്കുന്ന ആളായിരിക്കും ഇന്നത്തെ ലക്കി സ്റ്റാർ. ലക്കി സ്റ്റാർക്കുള്ള സമ്മാനം നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ശബരീഷ് നൽകുന്നതായിരിക്കും. ഗെയിം ഇത്രയേ ഉള്ളൂ. ഇവിടെ സ്റ്റേജിൽ ഒരു മൊബൈൽ നമ്പർ പറയും. ആ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ നിന്ന് അതിലേക്ക് റിങ് ആദ്യം റിങ് കണക്റ്റ് ആവുന്ന ആളായിരിക്കും ഇന്നത്തെ ലക്കി സ്റ്റാർ. ഗെയിമിൻ്റെ റൂള് വളരെ സിമ്പിളാണ്. സ്റ്റേജിലെ ഒരു മൊബൈൽ നമ്പർ 2 പ്രാവശ്യം പറയും. ആ മൊബൈലിലേക്ക് ആദ്യം കണക്റ്റ് ആവുന്ന കോളാണ് അല്ലെങ്കിൽ ആ കോളറാണ് ഇന്നത്തെ ലക്കി സ്റ്റാർ. എല്ലാവരും റെഡി അല്ലേ? മൊബൈല് എല്ലാവരും എടുത്ത് കയ്യിൽ റെഡിയാക്കി വെച്ചോ. 2 പ്രാവശ്യം മാത്രമേ ഞാൻ മൊബൈൽ നമ്പർ പറയൂ. ഓക്കെ, പറയട്ടെ. 9562771828. ഒരു പ്രാവശ്യം കൂടിയും പറയാം. 9562771828. ലക്കി സ്റ്റാർ കണക്ട് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണം. നമ്മുടെ ഇന്നത്തെ ലക്കി സ്റ്റാറിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലാസ്റ്റ് നമ്പർ 2285 എൻ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പർ ട്രൂ കോളറിൽ ആന്റണി എന്നാണ് പേര് കണ്ടിരിക്കുന്നത്. അപ്പൊ ആന്റണീനെ ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തോളുന്നു. സമ്മാനം നൽകുന്നതിനായിട്ട് നമ്മുടെ ശബരീഷ് ചേട്ടൻ ഏറ്റവും സ്നേഹത്തോടുകൂടി ക്ഷണിച്ചോളുന്നു. ഓക്കെ, താങ്ക് യു. നിങ്ങൾ ഇതുവരെ കേട്ടത് മനോഹരം, ഇനി കേൾക്കാനിരിക്കുന്നത് അതിമനോഹരം. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ സമ്മാനം കിട്ടിയ വിജയിക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു കേടി അദ്ദേഹത്തിന് കൊടുക്കാം നമുക്ക് എന്തായാലും. പക്ഷേ എനിക്കൊരു നിങ്ങളോടൊരു ചെറിയൊരു കാര്യമുണ്ട്. കുറേ നേരമായിട്ട് ഞാൻ കുറേ പാട്ടുകൾ വായിക്കുന്നു, ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കണം, തകർക്കണം, തലയും കുത്തി മറിയുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്.
പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളെല്ലാവരും പാടാന്ന് പറഞ്ഞിട്ട് അധികം ആരും പാടിയില്ല. ആദ്യം എല്ലാവരും നന്നായിട്ടൊന്ന് ഒന്ന് ഒച്ചയെടുത്തേ നോക്കട്ടെ. ഓക്കെ, ലീജനം പറയണത് ഇത് നമുക്കൊരു കോമ്പറ്റീഷനായിട്ട് വെക്കാം അല്ലേ. ഇവിടെ എന്തായാലും ഒരു മത്സരം നടന്നതാ. ഇത് എ, ഇത് ബി. ഓക്കെ, എ സൈഡ് നന്നായിട്ട് ഒച്ചയെടുത്തേ നോക്കട്ടെ. ഓക്കെ, നമുക്കൊരു നല്ലൊരു മാർക്ക് ഞാനും ലീജനും ജാഫർക്കും കൂടെ കൊടുക്കുന്നതായിരിക്കും. ബി സൈഡ് നന്നായിട്ട് ഒച്ചയെടുത്തേ. ഓക്കെ, എ, എ സൈഡ്. ഓക്കെ, ബി. ഒരു രക്ഷയില്ല കേട്ടോ, ബി നിങ്ങള് വേറെ ലെവലാണ്, നിങ്ങൾ ഭയങ്കര സംഭവമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ടില്ല, കോമ്പറ്റീഷൻ തുടങ്ങാൻ പോണേ ഉള്ളൂ. നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ നമ്മളെല്ലാവരും കൂവുകയാണ് ചെയ്തത്, പക്ഷേ ഇനി നമ്മളെല്ലാവരും പാട്ട് പാടാനാണ് പോകുന്നത്. ആ കാര്യത്തിൽ എ ടീം തകർക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഏറ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെഡിയല്ലേ? ഓക്കെ, പക്ഷേ ബി വിട്ടുകൊടുക്കാൻ റെഡിയല്ല. ബി റെഡിയല്ലേ? ശരി, ഇപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ചെയ്ത പോലെ ലല്ലല്ല തന്നെ അത് തന്നെയാണ് ഈ കോമ്പറ്റീഷൻ. നേരത്തെ നിങ്ങൾ കുറച്ച് പേർക്ക് ഒരു ഐഡിയ കിട്ടി, പക്ഷേ ഇപ്പോഴാണ് ഞാനത് ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നേരത്തെ ഞാനൊരു ഐഡിയ ഇട്ടതാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ നിങ്ങൾ പാടേണ്ടതെന്ന്? ഞാൻ എന്ത് വായിക്കുന്നു അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. അതെ, തന്നെന്നോ ലല്ലല്ലാന്നോ റിപ്പീറ്റ് ചെയ്യാം. റെഡി ആണല്ലോ? റെഡി ആണല്ലോ? ഓഹാ, റെഡി ആണ്, അതിനൊച്ചയൊന്നുമില്ല. റെഡി ആണെന്ന് പറയാം. റെഡി ആണോ? അങ്ങനെ വേണം പറയാൻ. ഓക്കെ, അപ്പോ ബി സൈഡ് പാടിയല്ല കേട്ടോ, ഒച്ച എടുത്തത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരുമിച്ച് നമുക്ക് നോക്കാം. ലിജിച്ചാണ് മാർക്ക് ഇടുന്നത് കേട്ടോ. ഓക്കെ, ആ
ഇനി വേണോ ലീച്ചൻ്റെ ഒരു വിജയനെ കണ്ടുപിടിക്കാൻ പറ്റിയോ? എനിക്ക് തോന്നുന്നത് പാടിയതിൽ നല്ലത് ഈ സൈഡാണ് പാടിയത് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. ഏ പക്ഷേ നമുക്ക് ഒരു ഒന്നും കൂടെ, പക്ഷേ നിങ്ങൾ വിട്ടുകൊടുക്കാൻ റെഡിയല്ലല്ലോ, വിട്ടുകൊടുക്കാൻ റെഡിയല്ലല്ലോ. ഓക്കെ, എങ്കിൽ റെഡിയാണല്ലോ കൂടെ പാടാൻ. ഓക്കെ, thank you.
ഈ ഇടവകയിൽ ഇത്ര നല്ല പാട്ടുകാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു, കാരണം ഈ ഓർക്കസ്ട്ര ഒന്നും വേണ്ട തോന്നുകയാണ് നിങ്ങൾ ഈ കൂടെ കൂടെ പാടുന്നത് കാണുമ്പോൾ. അതൊരു വലിയ വലിയൊരു സന്തോഷം. അപ്പോൾ നമുക്കൊരു അടിപൊളി സെഷൻ ഇട്ടാലോ. ഓക്കെ, അടിപൊളി എന്ന് പറയുന്നത് ഓക്കെ ഇവിടുത്തെ KCYM സംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സോങ് ആവട്ടെ. കാരണം ഒരു ഒരു കൂട്ടം യുവാക്കൾ സുഹൃത്തുക്കൾ ചേർന്ന് എന്താ പറയുക സൃഷ്ടിച്ച ഈ ഒരു വേദി. അപ്പോൾ ഞാനും അവരുടെ ഒരു ചെറിയൊരു പാർട്ടാന്ന് തോന്നിപ്പോവാണ് ശരിക്കും ഈ സംഘടനയുടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയാലോ. ഫ്രണ്ട്ഷിപ്പ് സോങ് റെഡിയാണോ? അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് സോങ്ങിന് ചെയ്യുകയാണെങ്കിൽ സുമേഷ് ഒന്ന് എല്ലാ ലൈറ്റ്സും ഓഫ് ചെയ്തേ, എല്ലാ ലൈറ്റ്സും ഓഫ് ചെയ്തേ. ഓക്കെ, നിങ്ങളുടെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ്സ് മാത്രം എടുത്തേ, ഫോൺ ഫ്ലാഷ് ലൈറ്റുകൾ മാത്രം ഒന്ന് എടുക്കാവോ. എല്ലാവരും ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് മാത്രം എടുത്ത് എല്ലാവരും കമോൺ. എല്ലാവരും എല്ലാവരും കമോൺ. ഈ സൈഡിൽ നിന്ന് ആർക്കും ഫോണില്ലേ? ഫോണുകളൊന്നും പുറത്തു വരുന്നില്ലല്ലോ. ഓക്കെ, ഇത് നമ്മൾ മെഴുകുതിരിയാന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഞങ്ങൾ ഈ പാട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങളിത് വേവ് ചെയ്യണം. റെഡിയാണോ? റെഡിയാണല്ലോ. ഇങ്ങനെ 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 വേവ് ചെയ്യണം. ഓക്കെ ഓക്കെ, ജസ്റ്റ് ചേട്ടാ നമുക്കൊരു ഈ നമ്മുടെ സംഘടനയ്ക്കായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയാലോ. ഒരു പഴയ ഒരു തമിഴ് ഒരു വളരെ ഹിറ്റായിട്ടൊരു സോങ് ആണ്, പക്ഷെ അത് ഇവിടെ വായിക്കുന്നത് വളരെ അനിവാര്യമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ സോങ്ങിനെ വായിക്കാം നമുക്ക് എന്തായാലും. ഓക്കെ റെഡി? ഓക്കെ കമോൺ, വരുവാൻ കമോൺ കമോൺ കമോൺ. യാ Thank you.
എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി ഞാൻ ഈ സോങ് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇവിടെ വന്ന് നിന്നാൽ ഈ ഒരു ബാക്കിലുള്ള മിന്നാമീനിങ്ങിന്റെ വെളിച്ചം പോലുള്ള ഭംഗി ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച് ഫോർ എവരി വൺ. ഓക്കെ, അടുത്ത് നമുക്കൊന്ന് എനർജി ഒന്ന് കൂട്ടിയാലോ, കുറച്ചും കൂടെ കൂട്ടാം. അതിനു മുമ്പ് എ ആർ റഹ്മൻ ഫാൻസ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഏ എ ആർ റഹ്മൻ സാറിൻ്റെ മെലഡി പാട്ടുകൾ കേൾക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ഓക്കെ, ആഗ്രഹമുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മെലഡി സോങ്സ് എന്തായാലും വായിക്കാം എ ആർ റഹ്മാൻ്റെ. ഓക്കെ,
അടിച്ചുപൊളി അടിച്ചുപൊളിയാണ് വേണ്ടത് അല്ലേ. ഏറമ്മന്റെ പാട്ട് ഏതാ? മുക്കാലോ മതിയോ? മുക്കാലോ വേണ്ട. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാനൊരു ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. ഈ ഒരു പ്രശ്നം ഞാൻ നേരെ ജാക്സനെയാണ് ഏൽപ്പിക്കുകയാണ്. ജാക്സ് ഏട്ടാ, ഈ പ്രശ്നം ഒന്ന് തീർക്കാവോ? അപ്പോൾ പുള്ളിയാണ് അടുത്തൊരു സെഗ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അടിച്ചുപൊളി പാട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജാക്സ് ഏട്ടാ, ഇത് ബേസ് ഗിത്താർ എന്നാണ് ഈ ഇൻസ്ട്രുമെൻ്റിൻ്റെ പേര്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കലാരൂപം, അല്ലെങ്കിൽ ഫ്യൂഷൻ എന്നുള്ളൊരു കലാരൂപം, നമ്മൾ ആര് ചിന്തിച്ചാലും ആദ്യം ബേസ് ഗിത്താറിൽ ചിന്തിക്കുന്ന ഒരു പേര് ഇദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അത്രയ്ക്കൊരു പ്രഗത്ഭനായ ഒരു കലാകാരനാണ് അദ്ദേഹത്തിന്. ആദ്യം നല്ലൊരു കൈ കൊടുക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ഇദ്ദേഹം ആണ് ഈ അടിച്ചുപൊളി സെഗ്മെന്റ് ചെയ്യാൻ പോണത്. റെഡിയാണോ നിങ്ങൾ? കേട്ടോ, അപ്പൊ എന്തായാലും ഗംഭീരായിരുന്നല്ലേ? അപ്പൊ നല്ലൊരു കഴിവെടുത്ത അദ്ദേഹത്തിന് എന്തായാലും. കമാൺ. പക്ഷേ എനിക്കൊരു അഭിപ്രായമുണ്ട് ജാക്സ് ഏട്ടാ, ഇത് അടിപൊളിയൊക്കെ ആയിരുന്നു, പക്ഷെ ഒരു അടിപൊളി സാധനമല്ല വേണ്ടത് നമുക്ക് അല്ലേ? ഒരു അടിപൊളി ഒരു സംഭവമല്ലേ വേണ്ടത്? നമുക്കൊന്ന് ഡാൻസ് കളിക്കാനും പറ്റണം, ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റണം അല്ലേ? ശരി, ഒന്ന് ജാക്സ് ഏട്ടാ ഒന്ന് അടിപൊളിയാക്കാവോ? Thank you.
ഓക്കെ. ഏതാണ് ചെമ്മി? ശരി, അപ്പോൾ നമുക്ക് പ്രോഗ്രാം പതുക്കെ അവസാനിപ്പിച്ചാലോ. ഏ വേണ്ടേ? ബോറടിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ബോറടിക്കുന്നില്ലേ? ഈശ്വര, എത്ര നേരമായി ഇപ്പോൾ. ഓക്കെ, എനിക്ക് തന്നെ സമയം, ഞാൻ ഇപ്പോഴാണ് ഒന്ന് സമയം നോക്കണത്. ഓക്കെ ശരി, അടുത്തൊരു രണ്ട് സെഗ്മെൻ്റ് കൂടെ നമുക്ക് അവസാനിപ്പിച്ചാലോ. വേണ്ടേ? ശരി, ജീവ ആരോ എന്തോ പറയാനുണ്ടെന്ന് പറയണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ഞാൻ ജീവനൊന്ന് മൈക്ക് കൈമാറുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. ഏലിയോസ്, ഏലിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം കാരുണ്യസ്പർശം എന്നാണ്. തിരുനാളിൻ്റെ ആഘോഷങ്ങൾക്കിടയിലും ഒരു കാരുണ്യ പ്രവർത്തനം നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി KCYM അവതരിപ്പിക്കുന്ന പ്രോഗ്രാമാണ് ഏലിയോസ്. കഴിഞ്ഞ വർഷം നടത്തിയ പ്രോഗ്രാം ഏലിയോസ് 2K17 എന്ന പ്രോഗ്രാമിലൂടെ സമാഹരിച്ച തുക ഡയാലിസിസിനായി കരാഞ്ചിര ബിഷപ്പ് ആലപ്പാട്ട് ഹോസ്പിറ്റലിലേക്ക് നൽകുകയുണ്ടായി. ഈ വർഷം ഏലിയോസ് 2K18 എന്ന പ്രോഗ്രാമിലൂടെ സമാഹരിക്കപ്പെടുന്ന തുക പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്കായി നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി നടത്തുന്ന ഈ പ്രോഗ്രാമിന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ചും ഞങ്ങളുടെ വികാരി അച്ഛൻ വെരി റവറൻ ഫാദർ ഡോക്ടർ വർഗീസ് അരിക്കാട്ടിലച്ഛനും, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് വികാരി ചാക്കോ കാട്ടുപറമ്പിൽ അച്ഛനും, മുൻ അസിസ്റ്റൻറ്റ് വികാരി റിജോ കൊച്ചുപുരക്കിൽ അച്ഛനും,
അതുപോലെ തന്നെ ഞങ്ങളുടെ ആനിമേറ്റർ സിസ്റ്റർ മേബിൾ സി എം സിക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ തിരുനാളിൻ്റെ പ്രവർത്തനം വളരെ മനോഹരമായി നടത്തുന്നതിന് അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ തിരുനാളിൻ്റെ ജനറൽ കൺവീനർ ശ്രീ ജോയ് ചിറപ്പണത്തിനും അതുപോലെ തന്നെ കൈക്കാരന്മാർക്കും മറ്റ് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരു പ്രോഗ്രാം നടത്തുന്നതിനും വളരെ ആവശ്യമായ ഒന്ന് തന്നെയാണ് സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ച എല്ലാ ഇടവക അംഗങ്ങൾക്കും അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും ചേട്ടന്മാർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ തിരുനാളിനോടനുബന്ധിച്ച് KCYM ഇറക്കിയ സപ്ലിമെൻറ്റിലേക്ക് പരസ്യങ്ങൾ നൽകി സഹകരിച്ച എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രോഗ്രാമിന് ഇവിടെ എത്തിച്ചേരുകയും വളരെ മനോഹരമായി തന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയും ചെയ്ത ശബരീഷ് പ്രഭാകർ ആൻഡ് ടീം, ഒത്തിരി സ്നേഹത്തോടെ അവരെ നന്ദിയോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് എത്ര മനോഹരമായി തന്നെ ലൈറ്റ് ചെയ്ത എല്ലാ ചേട്ടന്മാർക്കും ജോളി സൗണ്ടിന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ സ്റ്റേജ് മനോഹരമായി ഈ സ്റ്റേജ് ചെയ്ത ആഷിഫിക്കും അതേപോലെ തന്നെ ഉപഹാരയ്ക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ പ്രോഗ്രാം വളരെ മനോഹരമായി തന്നെ ലൈവ് ചെയ്യുന്ന HD ലൈവ് ചെയ്യുന്ന അല്ല സിൽവിനും അതേപോലെ തന്നെ പ്രോഗ്രാം മനോഹരമായി ചെയ്യുന്നതിന് ലൈവ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്തതായി നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടുമാണ്. കാരണം ഇത്ര മനോഹരമായ ഓഡിയൻസിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും ഇത്രയും നന്നായി ചെയ്യാനും സാധിച്ചതിന് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അടുത്തതായി ഞാൻ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ 2 മാസത്തോളം എന്നോടൊപ്പം പ്രവർത്തിച്ച എല്ലാ KCYM മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, നിർത്തുന്നു. ചേട്ടാ ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പ്രോഗ്രാമിനും നമ്മൾ വേൾഡ് വൈഡ് ഒരുപാട് ട്രാവൽ ചെയ്യാറുണ്ട്. പക്ഷേ ലോകത്തെവിടെ ചെന്നും വായിച്ചാലും ഈ ഒരു പ്രോഗ്രാം വായിച്ചതിൻ്റെ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജീവനോട് വന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ നിന്നും കിട്ടുന്ന തുക ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ശരിക്കും അതെല്ലാം ദൈവം അനുഗ്രഹിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ശരിക്കും അത് ഞങ്ങൾക്കും ആ അനുഗ്രഹം ദൈവം ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും തരട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പ്രോഗ്രാമിൻ്റെ എല്ലാ ഓരോ സോങ് ആണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ മ്യൂസിക്കലി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് അതാണ് ശരിക്കും ആദ്യമായിട്ടായിരിക്കും ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്, പക്ഷേ സാധാരണ ഗാനമേളകൾ മാത്രമാണ് പള്ളി പ്രോഗ്രാമിൽ നടക്കാറ്. ആദ്യമായിട്ടായിരിക്കും ഒരു ഫ്യൂഷൻ എന്നുള്ള ഒരു പ്രോഗ്രാം എൻറ്റയർ പ്രോഗ്രാം നടക്കുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഈ ഒരു പ്രോഗ്രാമിന് പാട്ടുകളേ ഇല്ല, അല്ലെങ്കിൽ പാട്ട് പാടാൻ ആരുമില്ല, ഞാൻ മാത്രം വയലിൻ മാത്രമേ ഉള്ളൂ. പക്ഷേ സംഗീതത്തോട് നിങ്ങളീ കാണിക്കുന്ന സ്നേഹം, സംഗീതത്തിൽ ഇത്രയും ഉറപ്പ് തന്ന KCYM എന്നുള്ള സംഘടന, കാരണം ഈ ഒരു പ്രോഗ്രാം ഇത്രയും വിജയമായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം മതി എന്നുള്ള കാണിച്ച ആ ധൈര്യം ഞാൻ ഷെൽവിനും ജീവനും തരുന്ന അവർ തന്ന ആ സപ്പോർട്ട്, അപ്പോൾ അതിനൊരു വലിയൊരു കൈ നമുക്ക് തരും ഈ ഒരു നിമിഷം ഞാൻ തരികയാണ്. കാരണം ഒരു പ്രോഗ്രാമിൻ്റെ എന്തായിരിക്കും അതിൻ്റെ ഈ പ്രോഗ്രാം വിജയമായിരിക്കുന്ന അവർ നേരത്തെ മുൻകൂട്ടി കണ്ട് അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച അവർക്ക് രണ്ടുപേർക്കും ഞാൻ വലിയൊരു, അവർക്ക് മാത്രമല്ല ഈ 2 മാസത്തോളം ഇപ്പോൾ ജീവൻ പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ടൊരു നന്ദി ഞാൻ ഈ നിമിഷം പറയാണ്. എൻ്റെ അതിന് നന്ദി പറയുന്ന കൂട്ടത്തിൽ എൻ്റെ കൂട്ടത്തിലുള്ളവർക്കും ഞാനൊരു ചെറിയ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ അവരെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നുള്ളൊരു കർമ്മമാണ് ഇപ്പോൾ എനിക്കിവിടെ തന്നിരിക്കുന്നത്. ഓൺ കീബോർഡ് ഇദ്ദേഹത്തിന് അറിയുമോ, നിങ്ങൾക്ക് അറിയോ, ഇവർക്കറിയാന്ന് തോന്നുന്നു, ഈ സൈഡ് അറിയാം, നിങ്ങൾക്ക് അറിയില്ല അല്ലേ, ഓക്കെ, നിങ്ങൾക്ക് അറിയേയില്ല അല്ലേ, ശരി. എവിടെയാണ് കണ്ടിരിക്കണേ ഈ ചേട്ടനെ, ഏതാണ് സുമേഷ്, ലൈറ്റ് ഒന്നും സുമേഷ്, ഓഡിയൻസ് ലൈറ്റ് ഒന്നിട്ട്, ഓഡിയൻസ് ലൈറ്റ് ഓക്കെ, ഏതാണ്
ഇദ്ദേഹത്തിന് എന്നെക്കാളും കൂടുതൽ ആരാധകരുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ എന്നെക്കാളും കൂടുതൽ കണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും ഒന്നും മൂന്നാണ്, പക്ഷേ ഇവിടെ സംഗീതത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അദ്ദേഹം ഉണ്ടെങ്കിൽ ഒന്നും ഒന്നും ഒന്ന് തന്നെയാണ്. കാരണം എല്ലാവരുടെ മനസ്സും ഒന്ന് തന്നെയാണ് ഈ വേദിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഉള്ളത്. അപ്പോൾ ലിജോ ലിനോസ് ഓൺ കീബോർഡ്. ഇദ്ദേഹം കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ വളരെ തിരക്കേറിയ ഒരു വ്യക്തിയാണ്. വളരെ വളരെ പ്രശസ്തനായ ഒരു കീബോർഡിസ്റ്റാണ്. ഒരിക്കൽ കൂടെ അദ്ദേഹത്തിന് നല്ലൊരു കൈഡി കൊടുക്കാം നമുക്കെന്തായാലും. ഓൺ ലീഡ് ഗിത്താർ, അദ്ദേഹം ഒരു തലക്കെട്ടൊക്കെ കിട്ടിയാണ് നിൽക്കണമെങ്കിലും അദ്ദേഹം രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത് ഈ വേദിയിൽ. ഓക്കെ, ഈ തലക്കെട്ടും ഈ കയ്യിലെ ബാൻഡും ഇവിടെ വെച്ച് അദ്ദേഹം മേടിച്ചാണ്. ഈ പള്ളി പെരുന്നാളിൽ വന്നപ്പോൾ അദ്ദേഹം മേടിച്ചതാണ്. അപ്പോൾ ഈ പള്ളി പെരുന്നാൾ വന്നതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ടായി. അതുകൊണ്ട് അത് മാത്രമല്ല, എസ് പി ബി, കെ ജെ യേശുദാസ്, പി ജയനൻ തുടങ്ങിയ എല്ലാ വലിയ വലിയ മഹാകലാകാരന്മാരും കേരളത്തിൽ വന്നാൽ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. എവിടെയാണ് ഈ പ്രോഗ്രാം എന്നും, രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ആ പ്രോഗ്രാമിനുണ്ടാകുമോ എന്നാണ്. കാരണം അത്രയ്ക്ക് പ്രഗത്ഭരായ അവർക്ക് പോലും ഇദ്ദേഹം വേദിയിലുണ്ടെങ്കിൽ ഒരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമാണ്, നിങ്ങൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ജസ്റ്റിൻ കൈനിക്കാട്ട് ഓൺ ലീഡ് ഗിത്താർ, ഓൺ ബേസ് ഗിത്താർ. നിങ്ങളെല്ലാവരും ഞാൻ ജാക്സൺ ചേട്ടാ എന്നൊക്കെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ടു. അദ്ദേഹം തകർത്തിരിക്കുന്ന ഈ ഒരു വേളയിൽ ഇന്ത്യയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫ്യൂഷൻ എന്നുള്ളൊരു കലാരൂപം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെയാണ് ആദ്യം എല്ലാവരും വിളിക്കുക. കാരണം ഒരുപാട് വേൾഡ് വൈഡ് ഒരുപാട് ഒരുപാട് ട്രാവൽ ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. ധാരാളം റിയാലിറ്റി ഷോസും ചാനൽ ഷോസിലൊക്കെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. ജാക്സൺ സെബാസ്റ്റ്യൻ ഓൺ ബേസ് ഗിത്താർ, അതുപോലെ തന്നെ ഓൺ ഡ്രംസ്. ഇദ്ദേഹത്തിന് ഈയിടെ നിങ്ങളെല്ലാവരും നന്നായിട്ട് അറിയാം. കാരണം ഒരു മാസം മുമ്പ് വരെ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയായിരുന്നു. പക്ഷേ ഈ ഒരു മാസത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ചുരുക്കം കാര്യം, ഒരേ ഒരു കാര്യമേ പറയാറുള്ളൂ, ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ് ഡ്രംസിൽ. അത് ആ റെക്കോർഡിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 75 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രമ്മ് വായിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതും 75 മണിക്കൂറിൽ അദ്ദേഹം ഒരു നിമിഷം പോലും ഉറങ്ങിയിട്ടില്ല, 4 ദിവസം ഉറങ്ങാതെ കണ്ടിന്യൂസ് ആയി ഡ്രമ്മ് വായിച്ചു അദ്ദേഹം. അതിൽ ശരിക്കും പറഞ്ഞാൽ അതാണ് അദ്ദേഹത്തിൻ്റെ വേൾഡ് റെക്കോർഡിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അത് ചെയ്യാൻ ലോകത്തിന് വളരെ വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അദ്ദേഹം അതാണ് ഇവിടെ നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൈയടി പോലെ അദ്ദേഹത്തിന് നല്ലൊരു കൈയടിയാണ് കൊടുക്കേണ്ടത്. ഓൺ ഡ്രംസ് അദ്ദേഹം, ഒറ്റ മിനിറ്റ് ജാഫർക്ക്, ഞാൻ കഴിഞ്ഞിട്ടില്ല ജാഫർക്കെ കുറിച്ച് പറഞ്ഞേക്കണം. അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു സംഗീതജ്ഞനാണ്, നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. അതിനേക്കാളും ഉപരി അദ്ദേഹം ഹരിഹരൻ ആൻഡ് ശങ്കർ മഹാദേവൻ്റെ കൂടെ 15 വർഷം സേവനം അനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ് അവരുടെ ബാൻഡിൽ. അങ്ങനെ വളരെ വളരെ പ്രശസ്തനായ ഒരു ഡ്രമ്മറാണ് ജാഫർ ഹനീഫ ഓൺ ഡ്രംസ്. ഒരു ഈ കൈഡി പോരാ, നല്ലൊരു കൈഡി എടുത്തു അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ഓൺ സൗണ്ട്സ്, കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു സൗണ്ടും ലൈറ്റ് ടീമുമാണ് ഇവിടെ നമുക്ക് ചെയ്യുന്നത്. ജോളി സൗണ്ട്സ് ബേബിയേട്ടൻ, വലിയ താങ്ക്സ്. അതേപോലെ സൗണ്ട് എഞ്ചിനീയർ, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തനായ ഒരു സൗണ്ട് എഞ്ചിനീയറാണ് അജീഷ് ഗോപി ഓൺ സൗണ്ട്. അദ്ദേഹത്തിന് നല്ലൊരു കൈഡി നമുക്ക് എന്തായാലും കൊടുക്കാം. കാരണം ഞങ്ങൾ എന്തൊക്കെ വായിച്ചാലും നിങ്ങളുടെ അടുത്ത് വളരെ ശ്രവണമധുരമായി എത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അപ്പോൾ ഈ കൈഡി പോരാ, നല്ലൊരു കൈഡി കൊടുക്കുക അദ്ദേഹത്തിന് എന്തായാലും. അതിനേക്കാളും ഉപരി നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛൻ, കൊച്ചച്ഛൻ, അങ്ങനെ എല്ലാവർക്കും ഞാൻ വലിയൊരു നന്ദി പറയുന്നു. കാരണം ഈ പള്ളിയുടെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യാനായിട്ട് അവർ തന്ന ആ ഒരു സപ്പോർട്ടും ആദരവും ഞാൻ ഒരുപാട് ഒരുപാട് മാനിക്കുന്നു. താങ്ക് യു സോ മച്ച് അച്ഛൻ, വളരെ വളരെ സന്തോഷം. അതിനേക്കാളും ഉപരി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ വലിയൊരു നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ സൈഡിലെ ചേട്ടന്മാർ, എനിക്ക് ഒരു രക്ഷയിലാണ് സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ. ഭയങ്കര ഗംഭീര ഒരു സപ്പോർട്ടാണ്. ഇവരുടെ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഗംഭീര, ആ ഒരു സൈഡ് മൊത്തം നല്ലൊരു എനർജിയാണ്. അപ്പോൾ നല്ല കൈയടി തന്നെ, കമോൺ സബരീഷ്. പറയൂ ജാഫർക്ക, എന്തോ പറയാനുണ്ട് ജാഫർ. എനിക്കൊരു കാര്യം പറഞ്ഞേ പറ്റൂ. എന്താണ് ജാഫർക്ക? കാരണം ആദ്യമായിട്ട് എനിക്ക് ഈ ഇടവേളയിലുള്ള ഈ പള്ളി പരിപാടിക്ക് വന്നതിൽ എനിക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം ഇത്രയും നല്ല മ്യൂസിക് എൻജോയ് ചെയ്യുന്ന ഒരു ഓഡിയൻസിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം.
താങ്ക് യു താങ്ക് യു. അതിനുപരി ജാഫർക്ക ഈ പ്രോഗ്രാമിന് വേണ്ടിട്ട് ഇന്നലെ തന്നെ വന്നു അല്ലേ ഇവിടെ? ഇന്നലെ തന്നെ ഞാൻ വന്നു. അപ്പോൾ ജാഫർക്ക് കിട്ടിയ ആ ഒരു ഹോസ്പിറ്റാലിറ്റി, ആ ഒരു സ്നേഹം, തീർച്ചയായും തീർച്ചയായും അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു അന്ന് ഇന്നലെ വന്ന മുതൽ ജാഫർക്കേക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഈ ഇടവകയിൽ വന്ന് താമസിച്ചാലോ എന്ന് പോലും അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ കാര്യമില്ല, ജാഫർക്ക പാലക്കാട് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവിടെ വരാം. ഇനി താങ്ക് യു ശബരീഷ്. ശബരീഷിന് വേണ്ടി നല്ലൊരു കയ്യടി, ഇത് പോരാ. കാരണം ഇത്രയും നല്ലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക, വയലിൻ വെച്ച് മാത്രം ഒരു പ്രോഗ്രാം കൊണ്ടുപോവുക, അതുമാത്രമല്ല ശബരീഷ് ഫോർത്ത് ടൈം നാഷണൽ വിന്നറാണ് വയലിനിൽ കേട്ടോ. 3 പ്രാവശ്യം എം ജി യൂണിവേഴ്സിറ്റി വിന്നറാണ്. അതുമാത്രമല്ല ഏറ്റവും നല്ല ആൽബം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള, BBC അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള വ്യക്തിയാണ് ശബരീഷ്. നല്ല കയ്യടി. നന്നായിട്ട് ക്ലാപ്പ് ചെയ്യണ്ട എല്ലാവരും. ആ ക്ലാപ്പിംഗ് സെക്ഷനിലൂടെ തന്നെ ആക്കിയാലോ. ഓക്കെ, അപ്പോ ക്ലാപ്പ് ചെയ്യാൻ റെഡി ആണോ എല്ലാവരും? ഓക്കെ, ക്ലാപ്പ് ചെയ്യുകയാണെങ്കിൽ ആദ്യം ഇപ്പൊ നമ്മൾ 5 വിരൽ യൂസ് ചെയ്താണ് ക്ലാപ്പ് ചെയ്യുന്നത്. ഒരേ ഒരു വിരൽ യൂസ് ചെയ്ത് ക്ലാപ്പ് ചെയ്ത ആദ്യം. ഒരു വിരല് യാ ഒച്ച വരുന്നില്ല അല്ലേ. ഓക്കെ, 2, ഇപ്പൊ കുറച്ച് ഒച്ച വരുന്നുണ്ട്. 3, 4, 5. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ചെറിയൊരു വാമപ്പാണ്. അപ്പൊ ജാഫർക്ക, എന്തെവിടെ പെർഫോം വായിച്ചാലും നിങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യണം നിങ്ങളുടെ കയ്യേടിയിലൂടെ. റെഡിയാണോ? ഈ ഇടത്തിരുത്തിക്കാര് കയ്യടിക്കില്ല എന്നാണ് അവിടുന്ന് പറയണത്. അത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. അത് ഇത് തിരുത്തി കാണിച്ചെടുത്തെ ജാഫർക്ക. റെഡി? ഞാൻ ക്ലാപ്പ് ചെയ്യുന്നു, അത് റിപ്പീറ്റ് ചെയ്യുന്നു ശബരീഷ. അതെ, അത് റിപ്പീറ്റ് ചെയ്യണം ജാഫർക്ക. റെഡി? കണ്ടോ, ശബരീഷ ഈ ഇടയ്ക്ക് എന്തോ ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നില്ലേ ക്ലാപ്പിങ്ങിൽ? അതെന്താണെന്നറിയോ ജാഫർക്ക, നമ്മൾ നിർത്താണ്ട് 5 മിനിറ്റ് കയ്യടിക്കുകയാണെങ്കിൽ നമ്മുടെ 2 വർഷം ആയുസ് കൂടുന്നതാണ്. ശരിയാണോ? ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ 200 വയസ്സെങ്കിലും ആയുസായിട്ട് പോകണമെന്നാണ്. റെഡിയാണോ നിങ്ങൾ? റെഡി ജാഫർക്ക. ഇങ്ങനെ ഒരു 1 അവർ ചെയ്തുകൊണ്ടിരിക്കുക, ആർക്കൊന്നും പോകണ്ടേ വീട്ടിലേ ജാഫർക്ക. ആയുസ് കൂടണ്ടേ? ആയുസ് കൂടെ നമുക്ക് 5 മിനിറ്റ് മതി ജാഫർക്ക. 5 മിനിറ്റ് മതി. പിന്നെ റെഡി. Thank you.
ഇത് മതിയോ? ഇത് മതിയോ? ഇത് മതിയോ? പോരെ, ഇനി കുറച്ചുകൂടെ അടിപൊളി വേണം അല്ലേ? ശരി, എങ്കിലൊരു കാര്യം ചെയ്യാം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ലാസ്റ്റ് സെഗ്മെൻ്റ് ആണ്. ഈ ലാസ്റ്റ് സെഗ്മെൻറ്റ് ഞങ്ങൾ കുറച്ച് സോങ്സ് വായിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇപ്പം ജാഫർക്കയുടെ ഒരു സോളോ ആണ് നിങ്ങൾ കണ്ടത്. ഇനി ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം കൂടുകയാണ്. റെഡിയാണല്ലോ? റെഡിയാണോ? റെഡിയാണോ? ഈ ഒരു അവസാനത്തെ സെഗ്മെൻ്റ് ആയിട്ട് എന്താ ഒച്ചയില്ലാത്ത? റെഡിയാണോ നിങ്ങൾ? ഓക്കെ, അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ നല്ല പഴയ സോങ്സും പുതിയ സോങ്സും എല്ലാം മിക്സ് ചെയ്തുള്ള ഒരു സെഗ്മെൻ്റ് ആണ്, അടിപൊളി സെഗ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാക്സിമം എനർജി ഞങ്ങൾക്ക് തിരിച്ചു തരണം. റെഡിയാണല്ലോ? അപ്പോൾ ആദ്യം നല്ലൊരു ഐഡിയ തന്നെ ഈ ലാസ്റ്റ് സെഗ്മെൻറ്റ് മുമ്പ്. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു വലിയൊരു നന്ദി പറയുന്നു. താങ്ക് യു, താങ്ക് യു, താങ്ക് യു.